നമ്മൾ ബൈ ദി ഹാൻഡ്സ് ഓഫ് നാച്ചർ എന്ന് പറയുന്ന ചാപ്റ്ററിൽ കുറേ കാര്യങ്ങൾ പഠിച്ചല്ലോ. നമുക്ക് ചാപ്റ്റർ ഇന്ന് വൈൻഡപ്പ് ചെയ്യാം. അതിൽ പ്രധാനപ്പെട്ട പോയിന്റുകളോട് നമുക്കൊന്ന് ഓടിച്ചു പോകാം, ഒന്ന് റിവൈസ് ചെയ്ത് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറഞ്ഞു വെച്ചത് ജിയോമോർഫോളജി എന്ന് പറയുന്ന ബ്രാഞ്ചിനെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാം ജിയോഗ്രഫി എന്ന സബ്ജക്റ്റിന്റെ ഒരു ബ്രാഞ്ച് ആണ് എന്ത്? ജിയോമോർഫോളജി. This geomorphology have its own agents. So simply we can say agents of geomorphology or geomorphic agents. There are 4 important geomorphic agents. They are first one river, second one sea waves, third one glaciers, and last one wind. Okay, first of all റിവറിനെ റണ്ണിംഗ് വാട്ടർ എന്നും പറയാം. റിവർ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായിട്ട് പഠിച്ചു വെച്ചത് 2 പോയിന്റുകളാണ് റിവറിന് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് അതിന്റെ സോഴ്സ് ആണ്, രണ്ടാമത്തത് അതിന്റെ മൗത്ത് ആണ്. അപ്പോൾ ഒരു പോയിന്റ് നമ്മൾ അവിടെ പഠിച്ചു വെച്ചു, സോഴ്സും മൗത്തും ഉണ്ട്. സെക്കൻഡ് വൺ നമ്മൾ ഡിഫറെന്റ് കോഴ്സ് ഓഫ് റിവറിനെ കുറിച്ച് ചർച്ച ചെയ്തു. ഡിഫറെന്റ് കോഴ്സ് ഓഫ് റിവർ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് അപ്പർ കോഴ്സ്, മിഡിൽ കോഴ്സ്, ലോവർ കോഴ്സ്, 3 കോഴ്സ് ഓഫ് റിവർ. പിന്നെ നമ്മൾ ചർച്ച ചെയ്ത് വെച്ചാൽ എന്താ വെച്ചാൽ റിവറിന്റെ എൻഡിലെത്തുന്ന സമയത്തേക്ക് റിവർ എന്ത് ചെയ്യുന്നുണ്ട്? കൈവഴികളായിട്ട് തിരിയുന്നുണ്ട്. പോഷക നദികളും കൈവഴികളെ കുറിച്ചും നമ്മൾ ചർച്ച ചെയ്ത് വെച്ചു. ഓക്കെ, അപ്പം പോഷക നദികൾ ട്രിബ്യൂട്ടറീസും ഡിസ്ട്രിബ്യൂട്ടറീസും. റിവറിനെ സംബന്ധിച്ചിടത്തോളം ട്രിബ്യൂട്ടറീസ് ഉണ്ട്, അതേപോലെ ഡിസ്ട്രിബ്യൂട്ടറീസും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ജിയോമോർഫോളജി, branch of geography. Geomorphic agents are they are first of all river. River is one of the most important geomorphic agents which leads to formation of various landforms. Then we have discussed about source and mouth of river. River having 3 important courses: upper course, middle course, lower course, tributaries, distributaries are there. Then we have discussed about the formation of various landforms. Basically, the landforms are formed as a result of 3 processes. They are first of all erosion, process of erosion. Last point is known as deposition. ഇടയ്ക്ക് നിൽക്കുന്ന ക്യാരി. അപ്പം 3 പ്രോസസ് ആണ് നമുക്ക് പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ എറോഷൻ മീൻസ് കാർന്നെടുക്കുക, ക്യാരിയിങ് മീൻസ് വഹിച്ചുകൊണ്ട് പോവുക, ഡിപ്പോസിഷൻ മീൻസ് കൊണ്ട് ഇടുക. അപ്പം there are 3 important processes. As a result of this process, various landforms are formed. Clear? Then the river forming various landforms like എന്തൊക്കെയാണ് റിവർ നമ്മൾ പറഞ്ഞു വെച്ചത്? റിവർ ഫോം ചെയ്യുന്നത് ഒന്ന് വാട്ടർഫോൾ, ഓക്കെ, വാട്ടർഫോൾസ്, അതേപോലെ മിയാൻഡേഴ്സ്, ഓക്സ്ബോ ലേക്സ്, വാലി, വി ഷേപ്ഡ് ഓർ യു ഷേപ്ഡ് വാലി. പിന്നെ നമ്മൾ ചർച്ച ചെയ്ത് വെച്ചത് ഓക്സ്ബോ ലേക്ക്, മിയാൻഡേഴ്സ്, വാട്ടർഫോൾസ്, പ്ലെയിൻസ്. ഓക്കെ, ഡെൽറ്റ, ലാസ്റ്റ് വൺ നമ്മൾ പറഞ്ഞു വെച്ച ഡെൽറ്റ. ഇങ്ങനെയുള്ള വേരിയസ് ലാൻഡ് ഫോംസ് ആര് ഫോം ചെയ്യുന്നുണ്ട്? റിവേഴ്സ് ഫോം ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ സീ വേവ്സിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. സീ വേവ്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ 2 പോയിന്റ്സ് അതിന്റെ കൂടെ ആഡ് ചെയ്ത് ചർച്ച ചെയ്തു അല്ലെ. അതായത് ഒന്ന് കോസ്റ്റൽ റീജിയൻസിനെ 2ആയി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് റോക്കി കോസ്റ്റൽ റീജിയൻസ് ആൻഡ് നോൺ റോക്സ് കോസ്റ്റൽ ഏരിയ. ഓക്കെ, അങ്ങനെ 2ആയി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു വെച്ചത് ഈ സീ വേവ്സ് ഫോം ചെയ്യുന്നത് ക്ലിഫ് സീ വേവ്സ് ഫോം ചെയ്യുന്ന ഒന്നാണ്. അപ്പം സീ വേവ്സ് എന്തൊക്കെ ഫോം ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ കടത്തീരത്തുള്ള ക്ലിഫുകളാണ് സീ വേവ്സ് ഉണ്ടാക്കുന്ന ഒന്ന്. അതായത് എന്താണ്? വളരെ ഹൈറ്റായ ചെങ്കുത്തായിട്ടുള്ള കോസ്റ്റൽ റീജിയൻസിൽ മണ്ണിന്റെ ഏരിയ, മണ്ണോ അല്ലെങ്കിൽ സാൻഡ് ഏരിയ കവർന്നെടുക്കുന്നതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന ഫോർമേഷനാണ് നമുക്കറിയാം ക്ലിഫ് ഉണ്ടാകുന്നതിന്റെ കാരണങ്ങൾ. ഓക്കെ, നമ്മൾ ചർച്ച ചെയ്ത് വെച്ചു. പിന്നെ ക്ലിഫിനെ പോലെ തന്നെ ഉണ്ടാകുന്ന മറ്റൊന്ന് നമുക്കറിയാം, തീരത്ത് കൊണ്ടുപോയിട്ട് ഡിപ്പോസിഷൻ പ്രോസസ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് ബീച്ചുകൾ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വെച്ചു, ബീച്ചിനെ കുറിച്ച് ചർച്ച ചെയ്ത് വെച്ചു. അപ്പം സീ വേവ്സ് ഉണ്ടാക്കുന്ന ലാൻഡ് ഫോംസ് എന്ന് പറയുന്നത് ഒന്ന് ക്ലിഫാണ്, രണ്ടാമത്തെ ബീച്ച്, മൂന്നാമതായിട്ട് നമ്മൾ ചർച്ച ചെയ്ത് വെച്ചത് എന്തായിരുന്നു? പില്ലേഴ്സ് ആണ് അല്ലെ. റോക്കി പാർട്സിൽ ഉണ്ടാകുന്ന പില്ലേഴ്സിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ ഗ്ലേഷ്യേഴ്സിലേക്കും വിൻഡിലേക്കും വരുന്നു.
വിൻഡുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യമേ പറഞ്ഞു വെച്ചു, ഡെസേർട്സിലാണ് വിൻഡിന്റെ എഫക്റ്റ് അല്ലെങ്കിൽ ഇമ്പാക്ട് ഉണ്ടാകുന്നത്. ഡെസേർട്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കമ്പാരിറ്റീവ്ലി മഴ വളരെ കുറവുള്ള മണല് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ. അപ്പൊ അവിടെയാണ് വിൻഡിന്റെ ഏറ്റവും എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റുക. അപ്പൊ വിൻഡ് ഉണ്ടാക്കുന്നത് നമ്മൾ ചർച്ച ചെയ്ത് വെച്ചു. ഡെസേർട്സിൽ ഉണ്ടാകുന്നത് ഒന്ന് ബേക്കൻസ് ഫോം ചെയ്യാറുണ്ട്. രണ്ട് വിൻഡ് ഉണ്ടാക്കുന്ന ബേക്കൻസ്, അതേപോലെ തന്നെ മഷ്റൂം റോസ്, കൂൺശിലകൾ ഫോം ചെയ്യാറുണ്ട്, ബേക്കൻസ് ഫോം ചെയ്യാറുണ്ട്. അതാണ് വിൻഡിന്റെ. ഇനി ഗ്ലേഷ്യേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു വെച്ചു. ഗ്ലേഷ്യേഴ്സ് ഫോം ചെയ്യുന്ന ഗ്ലേഷ്യേഴ്സ് മീൻസ് വലിയ മഞ്ഞുകട്ടകളാണ്, മഞ്ഞ് പാളികളാണ്. ഇത് പോകുന്നതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കാറുണ്ട്? ആ പ്രദേശത്തുള്ള മഞ്ഞുകൾ അങ്ങനെ തന്നെ മഞ്ഞിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യാറുണ്ട്? ഈ നേരത്തെ പറഞ്ഞ എറോഷൻ പ്രോസസും കൂടെ സംഭവിക്കാറുണ്ട്. അതിന്റെ ഫലമായിട്ട് എന്ത് ചെയ്യുന്നു? വേരിയസ് ലാൻഡ് ഫോംസ് ഫോം ചെയ്യുന്നുണ്ട് അല്ലെ. എന്തൊക്കെയായിരുന്നു മഞ്ഞിന്റെ മൂവ്മെന്റ് ആയിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒന്ന് സിർക്കാണെന്ന് നമുക്കറിയാം, പിന്നെ വാലീസുമാണ്. സിർക്കുകൾ, വാലി ആണ് ഫോം ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ ചർച്ച ചെയ്ത് വെച്ചത് ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിന്റെ അകത്ത്. ഇനി നമുക്കിവിടെ നോക്കാനുള്ള എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യൻ ജിയോമോർഫിക് പ്രോസസ്സിനെ എങ്ങനെയെങ്കിലും സ്വാധീനിക്കാറോ അല്ലെങ്കിൽ ഇടപെടാറോ ഉണ്ടോ? അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഈ ജിയോമോർഫിക് പ്രോസസ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇറോഷൻ ഡിപ്പോസിഷൻ പ്രോസസ്സും ക്യാരി ചെയ്യുന്ന പ്രോസസ്സുമാണ്. അപ്പം നമ്മുടെ നാടുകളിലൊക്കെ വലിയ മലനിരകളോ അല്ലെങ്കിൽ വലിയ കുന്നുകളോ ഒക്കെ മണ്ണ് ഇടിച്ചു നീക്കിക്കൊണ്ടൊക്കെ പലപ്പോഴും മനുഷ്യന്റെ പ്രവർത്തനങ്ങളും എന്ത് ചെയ്യപ്പെടാറുണ്ട്? ഒരു നേരത്തെ പറഞ്ഞ പോലെയുള്ള പ്രകൃതി ശക്തികൾക്ക് അതീതമായിക്കൊണ്ട് മനുഷ്യന്റെ പ്രവർത്തന ഫലമായിട്ടും ഭൂരൂപങ്ങൾ ഉണ്ടാവാൻ വഴിതെളിക്കാറുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു പോയിന്റും കൂടെ നമ്മളൊന്ന് നോക്കി വെക്കണം. അപ്പം അറിയേണ്ട കാര്യങ്ങൾ, ഈ പറഞ്ഞ ജിയോമോർഫിക് പ്രോസസ്സിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ചെയ്യുന്ന ചില പ്രോസസ്സിനെ കുറിച്ച് നമുക്കറിയാം അല്ലെ. ഇപ്പൊ JCB പോലെയുള്ള വലിയ മെഷീൻ യൂണിറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട്, വലിയ വാഹനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ തന്നെ മലകളൊക്കെ ഇടിച്ചു നിരത്തിയിട്ട് ഒരു പ്രദേശം തന്നെ ആകെ മാറ്റിക്കളയുന്ന സാഹചര്യം പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? മനുഷ്യന്റെ പ്രവർത്തന ഫലമായിട്ടുണ്ട്. മുരുകൻ കാട്ടാക്കടയുടെ ഒരു രസകരമായ കവിതയാണ് ഉണർത്തുപാട്ട് എന്ന് പറയുന്നൊരു കവിത. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും. ആ കവിതയില് അദ്ദേഹം പറയുന്ന ആ കവിത നല്ല ഭംഗിയിൽ അങ്ങനെ അങ്ങോട്ട് പോകുന്നൊരു കവിതയാണ്. പറ്റുമെങ്കിൽ സമയമുള്ളപ്പോൾ യൂട്യൂബിലും നോക്കുക. ആ കവിതയിലെ വരികൾ തന്നെ ശരിക്ക് ഇനിയും നിന്റെ ചരിത്രം ചൊല്ലി മയങ്ങിയുണർന്നൊരുഷസ്സു വിളിപ്പു ഉണരുക മഞ്ചാടിക്കുന്നവിടിൽ ഉള്ളതു യന്ത്രപ്പുകിൽ മാത്രം. ആ വരി ഒന്നുകൂടി മനസ്സിലേക്ക് കൊണ്ടുവരിക. അതായത് നമ്മൾ ആളുകളോട് കഥ പറയുമ്പോൾ കുറച്ചു കാലം കഴിഞ്ഞ് നിങ്ങൾ വലിയ ആളുകളായി മാറുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ചരിത്രം പറയുമ്പം നമ്മൾ പറയാറുന്ന ഒരു വാചകമായിരിക്കും, എൻ്റെ വീടിൻ്റെ അടുത്തൊരു കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു മഞ്ചാടി കുന്നുണ്ട്, അവിടെയൊക്കെ പോയി കളിച്ച് വളർന്നിട്ടാണ് ഞാനിങ്ങനെ കുട്ടിയായ സമയത്ത് ഞാൻ കളിക്കാൻ പോയിരുന്ന സ്ഥലം അവിടെയായിരുന്നു എന്നൊക്കെ പറയുന്നൊരവസ്ഥ. പക്ഷെ ഇപ്പോഴത്തെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കുന്ന് അവിടെ ഉണ്ടായിരുന്നു എന്നതൊരു ചരിത്രം മാത്രമായിട്ട് മാറുകയാണ് എന്നാണ് കവി പറയുന്നത്. ഓക്കെ, അപ്പം അത് നോക്കൂ. ഇനിയും നിന്റെ ചരിത്രം ചൊല്ലി മയങ്ങിയുണർന്നൊരുഷസ്സു വിളിപ്പു ഉണരുക മഞ്ചാടിക്കുന്നവിടിൽ ഉള്ളതു യന്ത്രപ്പുകിൽ മാത്രം. ഇപ്പൊ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റിയ JCB വെച്ച് മാതുന്ന ബഹളമൊക്കെയാണ്. ഓക്കെ, കുന്നിൻ കാമിനി പുഴ കരയുന്നു കലങ്ങി മറിഞ്ഞു ശവത്തിൻ മുന്നിൽ മുടിചിക്കിപ്പുല പാടിയലപ്പൂ. ഒരു കാലത്ത് പുഴ എന്ന് പറഞ്ഞാൽ പുഴയെ നമ്മൾ കാണുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ ഹിസ്റ്ററിയുടെ ഭാഗത്തൊക്കെ. പുഴയെ നമ്മൾ കാണുന്നത് പഠിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ അറിയുന്നത് മനുഷ്യന്റെ ഒരു അമ്മയുടെ സ്ഥാനമാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മുടെ എല്ലാ സംസ്കാരങ്ങളും ഉടലെടുക്കപ്പെടുന്നത് പുഴയുടെ തീരങ്ങളിൽ നിന്നാണ്, നദീതരങ്ങളിൽ നിന്നാണ്. അപ്പം അത്രയേറെ മനുഷ്യന്റെ ജീവിതവുമായിട്ട് സംസ്കാരമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ബന്ധമുള്ള ഒന്നാണ് പുഴ. പക്ഷെ രസം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പഴയ പുഴയല്ല. പുഴയെടുത്ത് പഴയതുപോലെ പോയി നിൽക്കാനും പറ്റൂല. ഒരു ഭീകരതയാർന്ന പുഴ ഏത് സമയത്ത് വേണമെങ്കിൽ കാർന്നെടുക്കാം. പല വെള്ളപ്പൊക്കങ്ങളും ഒക്കെ നമ്മുടെ അനുഭവത്തിൽ, നിങ്ങൾ തന്നെ ജീവിതത്തിൽ ചിലപ്പം അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ. അവിടെ പറയുന്നതാണ് കുന്നിൻ കാമിനി പുഴ കരയുന്നു കലങ്ങി മറിഞ്ഞു ശവത്തിൻ മുന്നിൽ മുടിചിക്കിപ്പുല പാടിയലപ്പൂ. ഉള്ളിണ ചേർന്ന മരങ്ങൾ മുറിച്ചു പൂക്കൾ മണത്തൊരു മേടു കരിച്ചു പുല്ലാങ്കുഴലു പിറന്ന മുളങ്കാടൊരു ചാരക്കടലായി മറഞ്ഞു. ആ കവിത നിങ്ങളൊന്നും ഫുള്ളായിട്ട് കേൾക്കുക. അതായത് മനുഷ്യന്റെ ഇടപെടലിന്റെ ഫലമായിട്ട് നമ്മുടെ പ്രദേശങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകളൊക്കെ അത്രയേറെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന
പ്രകൃതി തന്നെ ചെയ്യുന്ന പല പ്രോസസ്സുകളുമുണ്ട്. പലതരത്തിലുള്ള ലാൻഡ് ഫോം ക്രിയേറ്റ് ചെയ്യപ്പെടാനും പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുന്ന പ്രകൃതി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ കൂടുതൽ വേഗത്തിലാക്കുന്ന വിധം ഒരുപക്ഷെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മൾ പലതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ പ്രകൃതി അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറെ കൂടി കൺട്രോൾ ചെയ്തുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം. ഈ പാഠഭാഗത്ത് നിന്ന് പഠിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ ലാൻഡ് ഫോംസ് ഉണ്ടാകുന്നുണ്ട്, അതിന് പ്രകൃതി തന്നെ വഴിതെളിക്കാറുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ ഇങ്ങനെ പ്രകൃതി വഴിതെളിക്കുന്ന സമയത്തും നമുക്ക് പ്രയാസമില്ലാത്ത വിധത്തിലേക്ക് അല്ലെങ്കിൽ നമുക്ക് ഇനി വരുന്ന തലമുറയിലേക്ക് പ്രശ്നങ്ങളില്ലാത്ത തരത്തിലേക്ക് എങ്ങനെ പ്രകൃതിയെ നിലനിർത്താമെന്നും കൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പം പലതരത്തിലുള്ള ലാൻഡ് ഫോംസ് ഉണ്ടാക്കുന്നത് ഗ്രാജുവൽ പ്രോസസ് ആണെങ്കിൽ നമുക്കത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. പക്ഷേ ഇവിടെ നമുക്ക് പറയാനുള്ള ക്ലാസിന്റെ ഭാഗമായിട്ടൊന്നും ആലോചിക്കേണ്ട ഇത്രയും കാര്യങ്ങൾ മാത്രമാണ്. അതായത് ഈ പറഞ്ഞിട്ടുള്ള ഫോർമേഷൻസ് ഒക്കെ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്, ഗ്രാജുവൽ പ്രോസസ് ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പ്രൊസീഡിങ്സ് ആയിട്ട് വരുന്നത് വളരെ പതുക്കെ ഇങ്ങനെ നടക്കുന്ന ഒരു കാര്യമാണ്. നേരെ മറിച്ച് മനുഷ്യൻ ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും അത്തരത്തിലല്ലാതെ പ്രകൃതിയെ മാറ്റിമറിക്കാറുണ്ട്. അപ്പം വലിയ മണ്ണ് മേടിച്ച് പിന്നെ മലകളൊക്കെ ഇടിച്ചു നിരത്തുന്നതും അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന പല പ്രയാസങ്ങളും നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. അപ്പോൾ എന്തായാലും ഈ ചാപ്റ്റർ നിങ്ങൾ മൊത്തമായിട്ടൊന്ന് നോക്കുക. ഒരു ഫ്ലോ ചാർട്ട് പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിന്റെ അകത്ത് നിന്ന് പോയിന്റുകളെ ആഡ് ചെയ്തുകൊണ്ട് ഒരു നോട്ട് പ്രിപ്പയർ ചെയ്യുക. നോട്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യുക. ഈ ചാപ്റ്റർ മൊത്തമായിട്ട് പഠിക്കുക. ഒരു പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന പോലെ പഠിക്കുക. നമുക്ക് ക്ലാസ് തുടങ്ങി കഴിഞ്ഞാൽ ഓരോ ചാപ്റ്ററിന്റെയും പരീക്ഷകൾ കഴിവതും വേഗത്തിലെടുത്ത് തീർക്കേണ്ടിയിരിക്കും, മീൻസ് എക്സാം ഒക്കെ നടത്തേണ്ടതാണ്. അപ്പോൾ അതിന് മുമ്പ് കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. നോട്ട് എന്തായാലും കംപ്ലീറ്റ് ചെയ്യുക. ഒരു ഫ്ലോ ചാർട്ടിന്റെ സഹായത്തോടുകൂടി കുറച്ച് വേഗത്തിൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമെന്നും കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രൂപ്പിന്റെ അകത്തൊന്ന് അറ്റൻഡൻസ് പോസ്റ്റ് ചെയ്യുക. ഓക്കെ, എന്നാൽ താങ്ക് യു.